ഹരിയാനയിൽ ഇന്ന് കണ്ട ഒരു രാഷ്ട്രീയ കാഴ്ച, ഒരു മുഖ്യമന്ത്രി ഇറങ്ങി, മറ്റൊരു മുഖ്യമന്ത്രി കസേരയിൽ ഇന്ന് കയറിയിരുന്നു. അതാണ് നമ്മൾ ഇന്ന് ഹരിയാനയിൽ കണ്ടത്. ഇറങ്ങിയെന്നാണ് പറയുന്നത്, വിട്ടതായിരിക്കാം. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ, ഒരാളുടെ മുഖം ഇച്ചിരി മോശമാണെങ്കിൽ ടപ്പനെ മാറ്റുക. പിന്നെ താമസം, അടി അപ്പ മാറ്റിയില്ലെങ്കിൽ ജനം അടിക്കുമല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടാറിന് പകരം നയബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയാകുകയാണ്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. പേരൊന്നുകൂടെ പറഞ്ഞാലോ? അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം ബി ജെ പിയുടെ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. പേര് നയബ് സിംഗ് സൈനി. ഉച്ചാരണം കറക്റ്റ് ആണ് അല്ലേ? അപ്പോൾ ജനനായക് ജനതാ പാർട്ടിയുമായി ബന്ധം തകർന്നതാണ് മുഖ്യമന്ത്രി മാറ്റത്തിന് വഴിയൊരുക്കിയത് എന്നാണ് ബി ജെ പി പറയുന്നത്. ഇതാണ് ഇന്നത്തെ ഇലക്ഷൻ. ഇല്ലില്ല, കൊണ്ടില്ല, അത് ഞാൻ സൂക്ഷിച്ചിരുന്നു. ആയാറാം ഗയാറാമിന്റെ നാടാണ് ഹരിയാന. അടിക്കടി കൂറുമാറുന്നവരെ വിശേഷിപ്പിക്കുന്ന വാക്കാണ് ആയാറാം ഗയാറാം. വന്ന രാമൻ പോയ രാമൻ എന്ന് മൊഴിമാറ്റം. 24 മണിക്കൂറിനിടെ 3 തവണ പാർട്ടി മാറിയ മുൻ എം എൽ എ ഗയാലാലിൽ നിന്നാണ് വാക്കിന്റെ ഉദ്ഭവം. 1967 അത്. ഇത്തവണ പക്ഷേ ഭരണകക്ഷിയായ ബി ജെ പിയിൽ നിന്ന് ആരും പോയതല്ല മുഖ്യമന്ത്രി മാറ്റത്തിന് വഴിയൊരുക്കിയത്. ബി ജെ പി സർക്കാരിൽ പങ്കാളിയായ ജനനായക് ജനതാ പാർട്ടിയുടെ പിണക്കമാണ് കസേര മറിച്ചത്. പുതിയ മുഖ്യമന്ത്രി നയബ് സിംഗ് സൈനിക്ക് ഭരണം തുടരണമെങ്കിൽ ജെ ജെ പിയിലെ ഏതാനും എം എൽ എമാർ മറുകണ്ഠം ചാടണം. ആ കൂറുമാറ്റത്തിലാണ് ബി ജെ പി പ്രതീക്ഷ. 90-അംഗ നിയമസഭയാണ് ഹരിയാനയിൽ. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 46 സീറ്റ്. ബി ജെ പിക്ക് കിട്ടിയത് 41. 10 സീറ്റുള്ള ജെ ജെ പിയെ കൂട്ടുപിടിച്ചത് ഇതോടെയാണ്. ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൌട്ടാലയെ ഉപമുഖ്യമന്ത്രിയുമാക്കി. സഖ്യം തകർന്നത് ലോക്സഭാ സീറ്റിനെ ചൊല്ലിയാണ്. 2 സീറ്റ് വേണമെന്ന ജെ ജെ പി ആവശ്യം ബി ജെ പി തള്ളി. 2014-ലും 2019-ലും ഹരിയാനയിലെ മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും ബി ജെ പിക്ക് ഇരിപ്പിടം ലഭിച്ചു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ സാഹചര്യം മാറി മറിഞ്ഞു. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും അഗ്നിപത്തും ഖട്ടാർ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം തീർത്തു. ഹരിയാനയിൽ കൂറുമാറ്റവും കാലുമാറ്റവും പുതുമയല്ല. ഇത്തവണ 10-അംഗ ജെ ജെ പിയിലെ 5 പേരെയാണ് ബി ജെ പി കൂറുമാറ്റിയത്. അങ്ങനെ ഹരിയാന വീണ്ടും രാഷ്ട്രീയ സർക്കസ് കൂടാരമായി. കുടുംബവാഴ്ച അരക്കിട്ടുറപ്പിച്ചിരുന്ന ഹരിയാന ബി ജെ പി ഭരണത്തോടെയാണ് അതിൽ നിന്ന് ചുവടുമാറിയത്. 10 പതിറ്റാണ്ടുകളോളം ഹരിയാനയിൽ ഭരണം ലാൽ ത്രയമായിരുന്നു. ലോക്ദൾ നേതാവ് ദേവിലാൽ, കോൺഗ്രസ് നേതാക്കളായ ഭജൻലാൽ, ബെൻസിലാൽ എന്നിവരെ ചുറ്റിപ്പറ്റിയായിരുന്നു 90-കളുടെ തുടക്കം വരെ ഹരിയാന രാഷ്ട്രീയം. ഇവരുടെ മക്കളും ചെറുമക്കളുമൊക്കെയാണ് ഇപ്പോഴും ഹരിയാന രാഷ്ട്രീയത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൌട്ടാല ദേവിലാലിന്റെ മകൻ ഓംപ്രകാശ് ചൌട്ടാലയുടെ മകൻ അജയ് ചൌട്ടാലയുടെ മകനാണ്. 4 തലമുറയായി ഹരിയാന രാഷ്ട്രീയം നിയന്ത്രിക്കുന്നുണ്ട് ദേവിലാൽ കുടുംബം. ഭജൻലാലിന്റെ മകൻ കുൽദീപ് ബിഷ്ണോയ്, മകന്റെ മകൾ ഭവ്യ എന്നിവരും സജീവ രാഷ്ട്രീയത്തിലുണ്ട്. ബൻസിലാലിന്റെ കുടുംബവും സജീവമാണ്. പല സർക്കാരുകളുടെയും വാഴ്ചയ്ക്കും വീഴ്ചയ്ക്കും ചുക്കാൻ പിടിച്ചവരാണ് ഹരിയാനയിലെ ഈ നേതാക്കൾ. ആ സംസ്ഥാനത്താണ് ബി ജെ പിയുടെ പുതിയ പരീക്ഷണം. മോദി പ്രഭാവത്തിൽ ലോക്സഭാ സീറ്റുകൾ കയ്യിൽ നിർത്താൻ കഴിയുമെന്ന പാർട്ടി കണക്ക് കൂട്ടുമ്പോഴും ഭരണവിരുദ്ധ വികാരത്താൽ നിയമസഭ കൈവിട്ടേക്കുമെന്ന ആശങ്കയും ബി ജെ പിക്കുണ്ട്. ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിനു കൂടി ഒരുങ്ങുകയാണ് ബി ജെ പി. അച്യുതൻ, 24, ഡൽഹി. വിജയകുമാറി, ഈ ഹരിയാനയിൽ ശരിക്കും എന്താ സംഭവിച്ചത്? ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് മുഖ്യമന്ത്രി മാറി. ഞാൻ ആ സമയത്ത് ഉറങ്ങുമായിരുന്നു. അതാണ്, ആരും പ്രതീക്ഷിച്ചില്ല മനോഹർലാൽ ഖട്ടാറിനെ മാറ്റുമെന്ന്. ഇപ്പൊ അദ്ദേഹം അവിടെ കുരുക്ഷേത്രയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നാണ് വരം. ഇസ്കേൻ, ഹരിയാനയിൽ ഒരു കൗതുകം കൂടി ഉള്ളത്, പഴയ നമ്മുടെ ഉപപ്രധാനമന്ത്രിയാണ് ദേവിലാൽ. ദേവിലാലിനെ തൗ ദേവിലാൽ എന്നാണ് നാട്ടുകാരൊക്കെ വിളിക്കുന്നത്, അമ്മാവൻ എന്ന മട്ടിൽ ബഹുമാനത്തോടെ. അന്ന് ദേവിലാൽ, അതെ അതെ, അങ്ങനെ അന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് അവിടുത്തെ ഗ്രാമീണരോട്, വോട്ടർമാരോട് പറയുന്ന ഒരു കഥയുണ്ട്. അതായത്, നിങ്ങൾ വന്ന് താവു ദേവിലാലിന് വോട്ട് ചെയ്ത് അനുഗ്രഹം വാങ്ങിച്ചു പൊയ്ക്കോണം എന്നാണ്. അതായത്, ദേവിലാലിന് വോട്ട് ചെയ്യാന്ന് വെച്ചാൽ ദേവിലാലിന്റെ അനുഗ്രഹം വാങ്ങുക എന്നാണ്. അതായിരുന്നു അന്നത്തെ കാലത്തെ അവിടുത്തെ ജനാധിപത്യം. ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ ദുഷ്യന്ത് ചൌട്ടാല അദ്ദേഹത്തിന്റെ എന്താണ് മകൻ ഓംപ്രകാശിന്റെ മകൻ അജയ് ചൌട്ടാലയുടെ മകനാണ്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്നുള്ള ഒരു മൂന്നാമത്തെ കണ്ണിയാണ്. അതെ, ഓക്കെ. ആയ മിക്കി പറയുന്നു, ആയ മിക്കി എസ് കെയുടെ ആക്കല് ശരിയല്ല. ഞാൻ കേസ് ഏറ്റെടുത്തിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അപ്പൊ വിജയകുമാർ, ഈ വിജയകുമാർ ഈ നാട്ടിൽ എവിടെ എവിടെ നാട്? എവിടെ? കോട്ടയത്ത്. എന്നാ നാട്? കോട്ടയത്ത്. അപ്പൊ പറയാനാ, എന്നാ പറയാനാ, ഈ കോട്ടയത്തൊക്കെ ഈ മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ പോയിട്ടുണ്ടോ ചെറുപ്പകാലത്ത്?
കുറച്ചൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊരു ക്ലബ് ഉണ്ടായിരുന്നു അവിടെ. അല്ല, ഈ ഞാൻ ഇലക്ഷൻ കാലത്ത് ഇലക്ഷൻ സ്റ്റാൻഡുമായിട്ട് പോയിട്ടില്ല. ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഈ ആർ ബാലേശ്വര സാറിനൊക്കെ വേണ്ടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അനൗൺസ് ചെയ്തറിയാം, നിങ്ങളുടെ വിലയേറിയ സ്ഥാനാർത്ഥി ആർ ബാലകൃഷ്ണൻ ഏതോ ആനന്ദമിഷികൾക്കൊക്കെ ഇതുവഴി കടന്നു വരുന്നു, നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും അങ്ങ് അപ്പുറത്ത് കേട്ട കേൾക്കണോ. ഇങ്ങനെ അനൗൺസ് ചെയ്ത ഓരോ കാര്യമുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഈ ഇലക്ഷൻ കാലത്ത് ഏതെങ്കിലും ഒരു ആരോപണം ഈട് കിട്ടിയാല് ആരോപണം വെച്ചങ്ങ് തകർക്കുക.